എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1000 രൂപയ്ക്കുള്ളിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ബോൾട്ട് ഓഡിയോയുടെ എയർബേസ് X1-Air എന്ന് പറഞ്ഞ ഈ ഒരു നെക്ക് ബാൻഡ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് 1000 രൂപയ്ക്കുള്ളിൽ വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സവിശേഷതകളെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് എന്ന് പറയുന്നത്. ഏറ്റവും മുന്നിലായിട്ട് ബോൾട്ട് ഓഡിയോയുടെ ലോഗോയും കൂടാതെ വിക്കി കൗശൽ ബ്രാൻഡ് അംബാസിഡർ ഈ ഒരു നെക്ക് ബാൻഡ് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയൊക്കെയാണ്. കൂടാതെ X1-Air എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോൾട്ട് ഓഡിയോ എന്നും അതുപോലെ തന്നെ പുറകിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അവരുടെ ഹൈലൈറ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ വീഡിയോയിൽ പൂർണ്ണമായും പറയുന്നുണ്ട്, ഇപ്പോൾ അങ്ങോട്ട് പറയുന്നില്ല. എക്സ്ട്രാ ബേസ്, ബിൽറ്റ് ഇൻ മൈക്ക്, HD ബേസ് ആൻഡ് 3D അക്കോസ്റ്റിക്, 1 year വാറണ്ടി, ബിൽറ്റ് ഇൻ മൈക്രോ വൂഫേഴ്സ്. ഇതൊക്കെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഈ ഒരു ബോൾട്ട് ഓഡിയോയുടെ പ്രോഡക്റ്റുകൾ അൺബോക്സ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് എല്ലാ പ്രോഡക്റ്റുകളിലും കാണാൻ സാധിക്കുന്ന ഒരു സംഭവങ്ങളാണ് ഈ ഒരു ഡിസൈൻ എന്നൊക്കെ പറയുന്നത്. എന്തായാലും മന്ത് ആൻഡ് ഇയർ ഓഫ് ഇമ്പോർട്ട് നോക്കുകയാണെങ്കിൽ ജൂൺ 2021. മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 3999 രൂപയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പോൾ പിന്നെ പൊതുവേ പ്രോഡക്റ്റുകളുടെയൊക്കെ ഒരു ബോക്സിൻ്റെ സൈസൊക്കെ കുറച്ചിട്ടാണ് എല്ലാ കമ്പനികളും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്കും അങ്ങോട്ട് കോമ്പാക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു നെക്ക് ബാൻഡ് ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു യൂസർ ഗൈഡും വാറണ്ടി കാർഡ്, മൈക്രോ USB മിനി കേബിളും കൂടാതെ 2 ഡിഫറെൻറ്റ് സൈസസിലുള്ള സിലിക്കൺ ടിപ്സുകളുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് ബാൻഡ്. എന്തായാലും ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നും അല്ല, നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ടെന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഈ ഒരു ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഞാനൊരു ഫോട്ടോ നോക്കിയപ്പോഴത്തേക്ക് ഒരു സ്ലിം ടൈപ്പ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ആ ഒരു നെക്ക് എന്നൊക്കെ പറയുന്നത് നല്ല നാരോ ആയിട്ടുള്ളതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കയ്യിലെടുത്തപ്പോഴത്തേക്ക് വലിയൊരു നെക്ക് ബാൻഡ് തന്നെയാണ്. എന്നാൽ ഈ ഒരു ബോക്സ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു ടൈപ്പ് നമ്മുടെ നെക്ക് ബാൻഡ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്, ഈവൻ ആ ഒരു ബോക്സ് പോലും. ഇനി ഫിസിക്കലി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് കാണാൻ സാധിക്കുന്നത് അവർ എഴുതിയേക്കുന്ന പോലെ തന്നെ ഫ്ലെക്സിബിൾ ആൻഡ് കംഫർട്ടബിൾ ഒരു സിലിക്കൺ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നെക്കാണ്. കണ്ടോ, നമുക്ക് നല്ല രീതിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇതുപോലെ മടക്കി കയ്യിൽ വെക്കാന്നുള്ളതാണ്. കണ്ടോ, എൻ്റെ കൈയുടെ ഉള്ളം കയ്യിൽ നമ്മുടെ സൗണ്ട് കോറിന്റെ R500 കയ്യിൽ വെക്കാവുന്ന പോലെ ഇതുപോലെ നമുക്ക് കയ്യിൽ വെക്കാന്നുള്ളതാണ്. എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 1000 രൂപയ്ക്ക് ഉള്ളിലേ ഉള്ളെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളതാണ്. ഈ ഒരു കമ്പാർട്ട്മെന്റ്സുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്ലാസ്റ്റിക് കൊണ്ടെന്നുള്ളതാണ്. കമ്പാർട്ട്മെന്റുകൾ നോക്കുവാണെങ്കിൽ വലതുവശത്ത് ബോൾട്ട് ഓഡിയോ എന്നവരുടെ ലോഗോ എഴുതിയിട്ടുണ്ട്. ഇവിടെ ബാറ്ററിയാണ് ഉള്ളത്. ഇടതുവശത്തെ കമ്പാർട്ട്മെന്റിലാണ് ഈ ഒരു കൺട്രോൾ പാനൽസ് ഒക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് ആ ഒരു മൈനസ് ബട്ടണും നടുക്കായിട്ട് MFB മൾട്ടി ടച്ച് ബട്ടണും കൂടാതെ വോളിയം അപ്പ് ബട്ടണും കാണാം. അതിന് തൊട്ട് താഴെയായിട്ട് ഒരു LED ഇൻഡിക്കേറ്ററും കാണാൻ സാധിക്കും. തൊട്ട് സൈഡിലായിട്ട് ഒരു മൈക്രോ USB പോർട്ടും നമുക്കിവിടെ കാണാം എന്നുള്ളതാണ്. കമ്പാർട്ട്മെന്റ്സും ഇയർബഡുകളും കണക്ട് ചെയ്യുന്ന ഒരു കേബിൾസ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇത് പിടിച്ചു നോക്കുമ്പോൾ ഒരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പറയുവാണെങ്കിൽ ബേസ് ബഡ്സ് X1 ഇല്ലേ, അതേപോലത്തെ ഒരു ഫീലാണ് ആക്ച്വലി ഇതിൽ തൊടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി ഇയർബഡുകളെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു യുണീക്ക് ഡിസൈൻ ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു 60 ഡിഗ്രി ആംഗിൾഡ് ടണലാണ്. ഈ ഒരു സംഭവം നമ്മുടെ ഉള്ളിൽ എന്താ പറയുക, ആ ഒരു ഇയർ കനാലിലേക്ക് നമ്മളിത് വെക്കുമ്പോഴത്തേക്ക് അങ്ങ് ഇറങ്ങി ഇരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പാട്ടുകൾ കേൾക്കാൻ സാധിക്കും. കൂടാതെ ആ ഒരു പാസീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് തന്നെ വർക്കൗട്ട് ആകും എന്നുള്ളതാണ്. എന്നാൽ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ജോഗിങ്ങിനൊക്കെ പോകുന്നത് വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. എന്തായാലും 3 കളേഴ്സിലാണ് നമുക്കിത് ലഭ്യമാകുന്നത്. ബ്ലാക്ക്, ബ്ലൂ, റെഡ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു റെഡ് കളറാണ്. പൊതുവേ ബോൾട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്ന കളർ കുറച്ചും ബാക്കിയുള്ള കളർ ഡോമിനേറ്റ് നിൽക്കും. ആ സെയിം സാധനം തന്നെയാണ് ഇവിടെയും. റെഡ് എന്ന് പറയുന്നത് ഈ ഒരു വയറിൽ മാത്രമാണ്. അതേപോലെ തന്നെ ഇയർ ടിപ്സുകളിലും കൂടാതെ നമ്മുടെ കമ്പാർട്ട്മെന്റ്സിന്റെ മുകളിലും കാണാം. ബാക്കിയുള്ള ആ ഒരു നെക്ക് ഫുൾ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ്. ഇതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ആ ഒരു ബ്ലാക്കിലും കൂടാതെ ബ്ലൂയിലും ഒക്കെ കാണാൻ സാധിക്കുന്നത്. 3 കളേഴ്സിൽ ഏത് നമ്മൾ വാങ്ങിച്ചാലും 899 രൂപ ഓഫർ റേറ്റിലും 999 രൂപ നോർമൽ റേറ്റുമാണ്. ഇനി ബാറ്ററി കപ്പാസിറ്റിയെ കുറിച്ച് പറയുവാണെങ്കിൽ ഒന്നും തന്നെ ഇവിടെ അതും മെൻഷൻ ചെയ്തിട്ടില്ല. ഈ ഒരു ഡ്രൈവേഴ്സ് ബാറ്ററി ഒന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. എന്നാൽ ഒറ്റ ചാർജിൽ നമുക്ക് 10 മണിക്കൂറും കൂടാതെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് 1 to 1.5 hours എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 100% ഇത് ചാർജ് ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാണ്ട് 3 മാസം വരെ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു ബാറ്ററി സൈഡിൽ പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി കൺട്രോൾ പാനൽസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ജസ്റ്റ് ഒരു 1 ടാപ്പിൽ MFBയിൽ ഞെക്കി കഴിഞ്ഞാൽ കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും മ്യൂസിക് പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനൊക്കെ സാധിക്കും. അതേപോലെ തന്നെ വോളിയം അപ്പ് ബട്ടണിൽ നമ്മൾ ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ട്രാക്കിലേക്കും വോളിയം ഡൗൺ ബട്ടണിൽ നമ്മൾ ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ പ്രീവിയസ് ട്രാക്കിലേക്കൊക്കെ പോകും. കൂടാതെ നമ്മുടെ MFBയിൽ നമ്മൾ ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ കോൾ നമുക്ക് റിജക്ട് ചെയ്യാൻ സാധിക്കും. IPX5ന്റെ ഒരു വാട്ടർ ആൻഡ് സെറ്റ് പ്രൊട്ടക്ഷനും കൂടാതെ ബ്ലൂടൂത്ത് വേർഷൻ എന്ന് പറയുന്നത് 5.0 ബ്ലൂടൂത്ത് റേഞ്ച് എന്ന് പറയുന്നത് 10 മീറ്ററുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പൊതുവെ ഈ ഒരു നെക്ക് ബാൻഡിനെ കുറിച്ച് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി മൈക്ക് ക്വാളിറ്റി അതുപോലെ തന്നെ മ്യൂസിക് ക്വാളിറ്റി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രോബേസ് X1-Air നിന്നും ലഭ്യമാകുന്ന ആ ഒരു മൈക്ക് ക്വാളിറ്റിയാണ്. ഇൻഡോറിൽ ഫാൻ അത്യാവശ്യം സൗണ്ടോട് കൂടിയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കേൾക്കാൻ സാധിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കാം നല്ലൊരു മൈക്കാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കൂടെ ലഭ്യമാകുന്നു എന്നുള്ളത്. എന്തായാലും ഈ ഒരു മൈക്ക് ക്വാളിറ്റി നിങ്ങൾ കേട്ടല്ലോ അല്ലേ. കോളിങ്ങിന് വേണ്ടി നിങ്ങൾ ചൂസ് ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മൈക്ക് ക്വാളിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങിക്കുക എന്നുള്ളതാണ്. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി സംശയം ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ കാണും. ആ ഒരു ലോ ലേറ്റൻസി പ്ലസ് മൈക്ക് ക്വാളിറ്റി ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വെച്ചിട്ട് അതുകൂടി കാണുമ്പോഴത്തേക്ക് 899 രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണമോ അല്ലെങ്കിൽ 999 രൂപയ്ക്ക് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ എന്നുള്ള ഡിസിഷൻ കുറച്ചുകൂടി ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി മ്യൂസിക് ക്വാളിറ്റിയെ കുറിച്ച് പറയുവാണെങ്കിൽ വളരെ ബേസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ടാണ് ഇതിൽ ലഭ്യമാകുന്നത്. പ്രത്യേകിച്ച് ആ ഒരു 60 ഡിഗ്രി ആംഗിൾഡ് ടണലൊക്കെ ഇതിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് കയറി ആ ഒരു ഇയർ കനാലിലേക്ക് അങ്ങ് കയറി അങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ ഒരു പാട്ടിട്ടാലും ബേസ് ഭയങ്കര ഡോമിനേറ്റഡ് ഫീൽ ചെയ്യുവാണ്. സോ ആ ഒരു ബേസ് ലവേഴ്സിന് ഉറപ്പായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ആ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് പാട്ടുകൾ കേൾക്കാനാണ് ഇഷ്ടം, നിങ്ങൾക്ക് അങ്ങനെയുള്ള ഔട്ട്പുട്ടാണ് വേണ്ടത് എങ്കിൽ അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആകും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം നമ്മൾ ബേസ് ഏതൊരു പാട്ടിലും നമ്മളൊക്കെ ആ ഒരു ബേസ് കുറച്ച് ഡോമിനേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈവൻ ഞാൻ ആ ഒരു വോക്കൽസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള പാട്ടുകൾ ഇട്ടിട്ട് പോലും അവിടെയും ആ ഒരു ബേസ് ഗിറ്റാറിൻ്റെ ഡോമിനേഷൻ അവിടെയും കാണും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയണത് ബേസ് ലവേഴ്സിന് ഉറപ്പായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെടും. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസസ് കുറവാണ്. 899 രൂപയ്ക്ക് അല്ലെങ്കിൽ 999 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചാൽ ഇത് വർത്ത് ബൈങ് ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫർ ഒന്നും ഇല്ല. നമുക്ക് 1000 രൂപയ്ക്കുള്ളിൽ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് വർത്ത് ബൈങ് ആകും. കാരണം 1000 രൂപയ്ക്കുള്ളിലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഇപ്പം മിവിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഇത്രയും ആ ഒരു ബിൽഡ് ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ബേസ് ഭയങ്കര ഡോമിനേറ്റഡ് അല്ല, കുറച്ച് ബാലൻസ്ഡ് ഒക്കെയാണ് ഈ ഒരു മിവിയിൽ. എന്നാൽ ഇവിടെ ആ ഒരു ബേസ് ഡോമിനേറ്റഡ് ആണ്, എന്നാൽ ആ ഒരു ബിൽഡ് ക്വാളിറ്റി നല്ല പക്ക പെർഫെക്റ്റ് ആണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ബോൾട്ട് ഓഡിയോ X1-Air ആയിരിക്കും പറയണം നിങ്ങളടുത്ത് വാങ്ങിക്കാനായിട്ട്. എന്തായാലും ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.